ഈ കാണുന്നത് മുല്ലശ്ശേരി തോടാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുല്ലശ്ശേരി തോട് ക്രമാതീതമായി നിറഞ്ഞു കവിയുന്നു. പെരിങ്ങൽക്കുത്ത് ഡാമിൻ്റെ ഷട്ടറുകൾ തുറന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ജലത്തിൻ്റെ പ്രവാഹം ഇവിടെയും കാണാൻ സാധിക്കുന്നത്. പെരിങ്ങൽക്കുത്ത് ഡാം സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടി പുഴയിലാണ്. ചാലക്കുടി പുഴയിൽ സ്ഥാപിതമായ ആദ്യത്തെ ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്രോജക്റ്റാണ് പെരിങ്ങൽക്കുത്ത് ഡാം. പെരിങ്ങൽക്കുത്ത് ഡാം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണെങ്കിലും ചാലക്കുടി പുഴയുടെ കൈവഴികൾ അങ്കമാലി, മഞ്ഞപ്ര, അയ്യമ്പുഴ, കുന്നുകര, വടക്കംപറവൂർ, പാറക്കടവ് എന്നീ സ്ഥലങ്ങളിലൂടെയും കടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പഴവപ്പൊങ്ങ് പാലത്തിലാണ്. ഈ പാലത്തിൽ നിന്ന് നോക്കിയാൽ അങ്ങ് ദൂരെ മറ്റൊരു പാലം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് കല്ലുപാലമാണ്. അപ്പോൾ കല്ലുപാലത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് വെൽക്കം ബാക്ക് ടു എം ടി ആർ ഹെൽത്ത് കിച്ചൺ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് നാട്ടുവിശേഷങ്ങളായിട്ടാണ്. കഴിഞ്ഞ തവണ നമ്മൾ ഒരു പാലത്തിൻ്റെ അടുത്ത് നിന്നല്ലേ എടുത്തത്. ഇന്നിപ്പോൾ രണ്ടാമത്തെ പാലം പരിചയപ്പെടുത്താനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് കല്ലുപാലം. ഞങ്ങളുടെ ഈ ഒരു പ്രദേശത്തിന് കല്ലുപാലം എന്നുള്ള പേര് വരാൻ തന്നെ കാരണം ഇതോ ആ പാലമാണ്. അപ്പോൾ ആ പാലത്തിന് ഒരു പ്രത്യേകിച്ച് ഒരു പ്രത്യേകതയും നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാവില്ല. കാരണം അതിപ്പോൾ പുതിയ പാലമാണ്. ഇതിനു മുമ്പ് അതൊരു പഴയ പാലം, ശരിയും കല്ലുകൊണ്ട് മാത്രം നിർമ്മിച്ച ഒരു ചെറിയ പാലമായിരുന്നു. ഇതിപ്പോൾ ഈ പാലത്തിൻ്റെ പണി ഇവിടെ നിന്ന് നോക്കിയാൽ അങ്ങ് അകലെ പഴവപ്പൊങ്ങ് പാലം നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്ന് നോക്കിയാൽ ഈ കല്ലുപാലവും കാണാൻ സാധിക്കും. ഈ രണ്ട് പാലങ്ങൾക്കിടയിലുള്ള ഈ പ്രദേശം അറിയപ്പെടുന്നത് കല്ലുപാലം എന്ന പേരിലാണ്. ഈ പ്രദേശത്തിന് കല്ലുപാലം എന്ന പേര് വരാൻ കാരണം തന്നെ ഈ പാലമാണ്. പണ്ട് പലകകൾ കൊണ്ട് നിർമ്മിച്ച പാലങ്ങളായിരുന്നു അധികവും ഉണ്ടായിരുന്നത്. ആ ഒരു സമയത്താണ് കല്ലുകൾ കൊണ്ട് ഇവിടെ ഒരു പാലം ആദ്യമായി നിർമ്മിക്കപ്പെട്ടത്. അങ്ങനെ കല്ലുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ആ പാലം കല്ലുപാലം എന്ന് ആ പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ആ പ്രദേശം കല്ലുപാലം എന്ന പേരിലും പിന്നീട് അറിയപ്പെടാൻ തുടങ്ങി. ഇന്ന് ഈ പ്രദേശം അറിയപ്പെടുന്നത് കല്ലുപാലം നഖർ എന്നാണ്. ഈ പാലത്തിൻ്റെ അപ്പുറം സൈഡ് അക്കര ഭാഗം തുറവൂർ ഗ്രാമപഞ്ചായത്താണ്. അങ്കമാലി നഗരസഭയുടെ കീഴിലുള്ള തുറവൂർ ഗ്രാമപഞ്ചായത്താണ്. അക്കരയിലുള്ളവർക്ക് ഇക്കരയിലേക്ക് വരുന്നതിന് ഏക ആശ്രയമായിരുന്നത് ഈ പാലമാണ്. ഈ പാലം ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ചതാണ്. പണ്ട് ഇത് ചെറിയൊരു പാലമായിരുന്നു. അന്ന് ഒരു പാടവരമ്പിലൂടെയായിരുന്നു അക്കരയിലുള്ളവർ ഇക്കരയിലേക്ക് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ വർഷക്കാലമായി കഴിയുമ്പോൾ പാടത്തെല്ലാം വെള്ളം നിറയുകയും തന്മൂലം യാത്രാക്ലേശം വരികയും ചെയ്തു. അങ്ങനെയാണ് ഈ പാലം പുതുക്കി പണിതതും. പുതുക്കി പണിതോടൊപ്പം തന്നെ നല്ലൊരു റോഡ്, പാടവരമ്പ് മാറ്റി നല്ലൊരു റോഡ് തന്നെ അവിടെ പണിയുകയും ചെയ്തു. ഇത് അങ്കമാലി നഗരസഭയുടെ എൻഡാണ് ഈ രണ്ട് പാലവും. ഈ മുല്ലശ്ശേരി തോട്ടിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന മത്സ്യങ്ങൾ കാരി, മഞ്ഞക്കൂരി, കറൂപ്പ്, ബ്രാല്, ചേറോൻ തുടങ്ങിയ മത്സ്യങ്ങളാണ്. ഊത്തൽ സമയങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന മത്സ്യം മഞ്ഞക്കൂരിയും കാരിയും പിന്നെ കറൂപ്പുമാണ്. ചൂണ്ടയിട്ടാൽ ഏത് സമയത്തും ലഭിക്കുന്ന മത്സ്യം കാരി തന്നെയാണ്. നേരം സന്ധ്യയാവാറായി തുടങ്ങി, സൂര്യൻ അസ്തമിച്ചു. അതുപോലെ തന്നെ കന്നുകാലികൾ, സ്വച്ഛന്തം മേഞ്ഞുകൊണ്ടിരുന്ന കന്നുകാലികളെല്ലാം വീടുകളിലേക്ക് മടങ്ങുകയാണ്. അതോടൊപ്പം ആളുകളും വീടുകളിലേക്ക് മടങ്ങുകയാണ്. ഇവിടെ വലയിടാനായിട്ട് രണ്ടുപേർ വന്നിരുന്നു. അപ്പോൾ വേണ്ടത്ര പരിചയമില്ലാത്തതുകൊണ്ട് അവർ മടങ്ങിപ്പോയി. ആ വീഡിയോ കൂടി പകർത്താം എന്നോർത്താൻ നിന്നത്, പക്ഷേ അവർ മടങ്ങിപ്പോയി. അപ്പോൾ എനിക്കും പോകേണ്ട സമയമായി. അപ്പോൾ അങ്കമാലിയുടെ പുതിയ വിശേഷങ്ങളും പുതിയ നാട്ടുരുചികളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും